ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ഗോൾഡൻ ഫേഷ്യൽ കിറ്റാണ്. നേച്ചേഴ്സിൻ്റെ ഗോൾഡൻ ഫേഷ്യൽ കിറ്റാണ്. വളരെ അഫോർഡബിളാണ്. ഇതിൽ 4 സാഷേഴ്സാണ് വരുന്നത്. ആദ്യം നമ്മൾ സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ഒരു മിനിറ്റ് സ്ക്രബ് ചെയ്ത ശേഷം പിന്നെ വരുന്നതാണ് മസാജിങ് ക്രീം. അതെടുത്തിട്ട് നമ്മൾ 2 മിനിറ്റ് മസാജ് ചെയ്യുക. പിന്നെ ഒരു പീൽ ഓഫ് പോലത്തെ ഒരു ക്രീമുണ്ട്. അത് നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു 2 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമ്മൾ ലാസ്റ്റാണ് പാക്ക് ഇടുക. അതൊരു 3 മിനിറ്റ് വെച്ച ശേഷം നമ്മൾ കഴുകിക്കളയുക. അതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ടോണർ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. നല്ലൊരു ഫേഷ്യൽ കിറ്റാണ് കേട്ടോ. നമുക്കിപ്പോൾ മാസത്തിലൊരു വട്ടമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത്ര സ്പീഡിൽ പറഞ്ഞത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. കൂടുതൽ ബ്യൂട്ടി വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് പ്ലീസ് സബ്സ്ക്രൈബ്